നമുക്ക് മൂടി വയ്ക്കാം. ഒരു പ്ലേറ്റ് എടുക്കാം. അത്യാവശ്യം കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരിക്കുന്ന രീതിയിൽ നമ്മളിത് മൂടി വെച്ചു. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അധികം വെയിറ്റ് ഇല്ലാത്തൊരു പാത്രം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെയിറ്റ് ആയാൽ ഇത് ഒരുമാതിരി ഇങ്ങനെ ചളുങ്ങിപ്പോയി അവിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത പാത്രം കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി ഒരു 5 ദിവസം ഇങ്ങനെ തന്നെ വെക്കണം. 5 ദിവസം രാവിലെയും വൈകിട്ടും ഈ അടിയിലുള്ള പാത്രത്തിൽ എക്സസ് ആയിട്ട് ഇങ്ങനെ വെള്ളം വന്ന് നിൽക്കും. അതിങ്ങനെ ഒഴിച്ച് കളഞ്ഞേക്കാൻ നമുക്ക് ആവശ്യമില്ല. കാരണം ഈ ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് ഈ മീനിൻ്റെ എക്സസ് വാട്ടർ ഇങ്ങനെ വലിച്ചെടുത്ത് അടിയിൽ കളക്റ്റ് ആവുന്നതാണ് കേട്ടോ. ഒരു 5 ദിവസം ഇങ്ങനെ വെക്കുക. 5ാമത്തെ ദിവസം രാവിലെ നമ്മളിത് മൂടി ഇങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മീൻ ഈ ഒരു പരുവത്തിലായിട്ടിരിക്കും കേട്ടോ. അതിൻ്റെ എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ പോയി നന്നായിട്ട് ഉണങ്ങിയിരിക്കും കേട്ടോ. ഡയറക്റ്റ് വെയിലത്തൊന്നും വെക്കേണ്ട, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇത് ഏകദേശം 2 മാസം വരെ നമ്മുടെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണക്കമീൻ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.